ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ധ്യാനത്തിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നേ ദിവസം നമ്മൾ ദൈവ വിളിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പലർക്കും ദൈവവിളിയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളോ കാഴ്ചപ്പാടുകളോ മനോഭാവങ്ങളോ ഒക്കെ ആയിരിക്കും ഉള്ളത്. എന്തായിരുന്നാലും അതിനെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമ്മൾ ശരിയായി മനസ്സിലാക്കുവാൻ വേണ്ടി ഈ ധ്യാനം ഉപകരിക്കട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. ദൈവവിളി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ദൈവവിളികളുണ്ട്. പൗരോഹിത്യം, സന്യാസം, കുടുംബജീവിതം, ഇതെല്ലാം ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെടുന്ന മേഖലകളാണ്, അല്ലെങ്കിൽ ദൈവവിളിയുടെ ഭാഗങ്ങളാണ്. എന്നാൽ അതിന് പ്രത്യേകമാവിധം തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് ദൈവവിളികളാണ് പൗരോഹിത്യവും സന്യാസവും. നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത്. കുടുംബമാകുന്ന ദൈവവിളിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണല്ലോ. അതുകൊണ്ട് പൗരോഹിത്യത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചും ഇന്ന് ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പൗരോഹിത്യവും സന്യാസവും ദൈവത്തിൻ്റെ പ്രത്യേകമാവിധമുള്ള ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണ്. ഈശോ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 16-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ദൈവവിളിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില വ്യക്തികൾ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കൊരു പുരോഹിതനാകാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു സന്യാസിയാകാൻ സാധിക്കും. എന്നാൽ അങ്ങനെയുള്ളവർക്ക് അത് സാധിക്കണമെന്ന് നിർബന്ധമില്ല, ദൈവം തിരഞ്ഞെടുക്കുന്നില്ല എങ്കിൽ. എന്നാൽ ചില വ്യക്തികൾ ദൈവത്തിൻ്റെ വിളി കേട്ടിട്ട് ഒളിച്ചോടി പോകുന്നുണ്ട്. എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുവാൻ തയ്യാറാകുന്നുണ്ട്, നിരസിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ കാണാറുണ്ട്. പക്ഷെ അവർക്ക് പറ്റുന്ന ഒരു അബദ്ധം, അല്ലെങ്കിൽ പിന്നീട് കിട്ടുന്നത് എന്താണ്, നമുക്ക് വിശുദ്ധ ഗ്രന്ഥനെ ഒരു അനുഭവം നമുക്ക് നൽകുന്നുണ്ട്. യോനാ പ്രവാചകൻ്റെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തെ നിനീവെ നിവാസികളോട് സുവിശേഷം പ്രസംഗിക്കുവാൻ കർത്താവ് തിരഞ്ഞെടുക്കുകയാണ്. പക്ഷേ അദ്ദേഹം അവിടെ നിന്നും ഒഴിഞ്ഞു മാറി ഒളിച്ചോടുവാൻ തയ്യാറാവുകയാണ്. അദ്ദേഹത്തിന് വരുന്ന പിന്നീട് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇപ്രകാരമാണ്. അദ്ദേഹം താർഷീഷിലേക്ക് പോകുന്ന ഒരു കപ്പലിലേക്ക് ഒളിച്ചോടി താമസിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താ സംഭവിക്കുന്നത്? അദ്ദേഹം ചെന്ന് കയറുന്ന ആ കപ്പലിലുള്ളവർക്കെല്ലാം അസ്വസ്ഥത കൊടുക്കുകയാണ്. കടൽ ക്ഷോഭിക്കുന്നു. അവരെത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. അവസാനം പ്രാർത്ഥിക്കാതെ കിടന്നുറങ്ങുന്ന ഈ മനുഷ്യനെ കണ്ട് അവരെല്ലാവരും കൂടി എടുത്ത് കടലിലേക്ക് എറിയുകയാണ്. കടൽ ക്ഷോഭിക്കുകയാണ്. ചെന്ന് വീഴുന്ന എവിടെയാണ്? ഒരു തിമിംഗലത്തിൻ്റെ വയറ്റിലേക്ക്. ഇനി ആ തിമിംഗലത്തിൻ്റെ വയറ്റിൽ ചെന്ന് കയറുമ്പോഴോ അവിടെ തിമിംഗലത്തിനും അസ്വസ്ഥത ഉണ്ടാവുകയാണ്. അവസാനം അതിന് വയറുവേദനയുണ്ടായി. അത് ആലങ്കാരികമായി പറയുന്നതാണ്. അതിന് വയറുവേദനയുണ്ടായി. ആ തിമിംഗലം നിനിവേ പ്രദേശത്ത് കൊണ്ടുപോയി പ്രവാചകനെ ഛർദ്ദിച്ചിട്ടു എന്ന് പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, എന്തുമായിക്കൊള്ളട്ടെ, യോനാ പ്രവാചകൻ്റെ ജീവിതം പരിശോധിച്ചാൽ ദൈവവിളി നിരസിച്ചു പോയ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരുന്ന അസ്വസ്ഥതകളും അദ്ദേഹം മൂലം മറ്റുള്ളവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകളും വെളിവാക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ ദൈവവിളി സ്വീകരിക്കുന്നവരെ സ്വീകരിക്കാത്തവരെയും നമ്മൾ രണ്ട് രീതിയിൽ കാണുന്നുണ്ട്. എങ്ങനെയായിരുന്നു പറഞ്ഞാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ് ഇത് എന്ന്. ഇനിയും നമുക്ക് പഴയ നിയമത്തിൽ തന്നെ കാണാൻ സാധിക്കും. മോശയെയും ജെറമിയായെയും തങ്ങൾക്ക് ഇതിനുള്ള യോഗ്യതകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ തയ്യാറാകുന്ന മോശയെയും അഹ്റോനെയും കൂടുതൽ കർത്താവ് ശക്തി കൊടുത്തുകൊണ്ട് അവരുടെ ആ നെഗറ്റീവായ ചിന്തകളെ മാറ്റി അവരെ ഉത്തരവാദിത്വങ്ങൾ ഫലമേൽപ്പിച്ച് തിരഞ്ഞെടുത്ത് അയക്കുകയാണ്. അവരും തങ്ങളെ ഫലമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളൊക്കെ യഥാവിധി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ അവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും അവരെപ്പോഴും കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളെ വിളിച്ചവരോട് വിശ്വസ്ത പുലർത്തിക്കൊണ്ട് ജീവിച്ചവരായിരുന്നു. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെയൊക്കെ നമ്മളങ്ങനെയാണ് കാണുക. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഈശോ മലയിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാണ്? 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ്.
ഒന്നാമതായി തന്നോട് കൂടെയായിരിക്കുന്നതിന്. തന്നോട് കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുക? ഈശോയോടുകൂടെ എപ്പോഴും ആയിരിക്കുന്ന ഒരു ജീവിതശൈലി. ഇതൊരു ജീവിതശൈലിയാണ്, ഒരു തൊഴിൽ മേഖലയല്ല. പൗരോഹിത്യമോ സന്യാസമോ ഒരു തൊഴിൽ മേഖലയല്ല. തൊഴിലില്ലാത്തവർക്ക് പഠനം പൂർത്തിയാക്കി ഇനിയും തൊഴിൽ സാധ്യതകളൊന്നും കാണുന്നില്ല ലോകത്തിൽ, അതുകൊണ്ടെന്ന് സന്യാസിയായിട്ടോ പുരോഹിതനായിട്ടോ പോയേക്കാം എന്ന് വിചാരിക്കുന്ന ചില ആളുകൾ കണ്ടേക്കാം. ഇനി അതുമല്ല, കുടുംബത്തിൽ മക്കളെ കെട്ടിച്ചു വിടാനോ കല്യാണം നടത്തുവാനുള്ള സാമ്പത്തികമൊന്നുമില്ല, അതുകൊണ്ട് സന്യാസത്തിലേക്കോ പൗരോഹിത്യത്തിലേക്ക് പോയേക്കാം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും വിരളമല്ല. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ളൊരു മേഖലയല്ല ദൈവവിളി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായ തിരഞ്ഞെടുപ്പാണ്. ദൈവത്തോടുകൂടി എപ്പോഴും ആയിരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ നിറവിൽ ആയിരുന്നു കൊണ്ട് എപ്പോഴും ജീവിക്കുവാൻ തയ്യാറാകുന്ന വ്യക്തികളെയാണ് കർത്താവ് തിരഞ്ഞെടുക്കുന്നത്. ഒരു പ്രത്യേകതയുണ്ട്, ഈശോ തിരഞ്ഞെടുക്കുന്നവരാണ്, ഈശോ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഈശോ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ആ കുടുംബത്തെ, കുടുംബത്തിലുള്ള ഒരു വ്യക്തിയെ ഈശോ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെ ഈശോ ഇഷ്ടപ്പെടുക എന്ന അർത്ഥം. അപ്പോൾ ഒരു കുടുംബത്തെ ദൈവം ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ എത്രമാത്രം അനുഗ്രഹദായകമായ ഒരു കുടുംബമായിരിക്കും അത്. ഒരു വ്യക്തി, അതുകൊണ്ട് ഒരു ദൈവവിളി ഉണ്ടാകുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് ഏറ്റവും ദൈവാനുഗ്രഹം നിറഞ്ഞ കുടുംബമാണ്. അത് ആ മാതാപിതാക്കൾക്ക് ദൈവം നൽകുന്ന വലിയ ഒരു സമ്മാനമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നും ദൈവം ഇഷ്ടപ്പെടുന്ന കുടുംബങ്ങളായി മാറുവാൻ, ദൈവം ഇഷ്ടപ്പെടുന്ന വ്യക്തികളുള്ള കുടുംബങ്ങളായി മാറുവാൻ നമ്മളൊക്കെ ആഗ്രഹിക്കണം. ഇന്നത്തെ ഈ ആധുനിക ലോകത്തിൽ ദൈവവിളികൾ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ കുറവില്ലെങ്കിൽ പോലും പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ കുറവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ 10ാം ക്ലാസ് കഴിയുമ്പോൾ, പ്ലസ് 2 കഴിയുമ്പോൾ ഉടനെ നഴ്സിങ്ങിന് വേണ്ടി പോകുന്ന ഒരു നെട്ടോട്ടമാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ നെട്ടോട്ടം ഓടുന്ന പെൺകുട്ടികളെയാണ് നമ്മൾ അധികവും കാണുന്നത്. അതിന് കാരണം എന്താണ്? നഴ്സിംഗ് പഠിച്ച് പുറത്തിറങ്ങിയാൽ ഉടനെ അവർക്ക് വരുമാനമുണ്ടാകും. ഇന്ന് എല്ലാവരും സമ്പത്തിലേക്കാണ് കണ്ണുനട്ടുകൊണ്ട് ഓടുന്നത്. അതുകൊണ്ട് ആ സാമ്പത്തികമായ ഉന്നമനത്തിലേക്കുള്ള നെട്ടോട്ടം ഓടുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു കാര്യം ഓർക്കേണ്ടതും, നമ്മൾ എത്രമാത്രം സമ്പത്ത് ഉണ്ടാക്കിയാലും ദൈവ കൃപ നമ്മളിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ഉപയുക്തമാകുകയില്ല. സമ്പത്ത് എത്ര കൂടിയാലും നമുക്ക് ദൈവം നഷ്ടമായാൽ ഒന്നിനും നമുക്ക് ഉപകാരപ്പെടുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് സമ്പത്തല്ല പ്രധാനം, ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള സമ്പത്താണ്, അല്ലെങ്കിൽ ദൈവവുമായുള്ള ബന്ധത്തിലുണ്ടാകുന്ന സമ്പത്താണ് ഏറെ സമ്പന്നം എന്ന് നമ്മൾ തിരിച്ചറിയുവാൻ കഴിയണം. അതുകൊണ്ട് പെൺകുട്ടികളുടെ ദൈവവിളി ഇന്ന് ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കുടുംബങ്ങളിൽ നിന്നും മാതാപിതാക്കളാണ് ആദ്യം ആഗ്രഹിക്കേണ്ടത്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഞാൻ തമിഴ്നാട്ടിൽ കുറേ കാലം സേവനം ചെയ്തിരുന്നു. അവിടെ ആയിരുന്നപ്പോൾ, ഒരു ഇടവകയിലായിരുന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, ഞാൻ വിവാഹം കഴിച്ച് എനിക്കൊരു കുഞ്ഞുണ്ടായാൽ അവൻ ആൺകുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനവനെ ഒരു പുരോഹിതനാകാൻ അയക്കും. ഞാൻ അവനോട് പറഞ്ഞു, നിൻ്റെ നല്ല ആഗ്രഹം ദൈവം സാധിച്ചു തരട്ടെ. അങ്ങനെ 1-2 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ വിവാഹിതനായി. അവൻ ആഗ്രഹിച്ചതുപോലെ ഒരു ആൺകുട്ടിയെ ദൈവം അവന് കൊടുത്തു. അവൻ ആ കുട്ടിക്ക് ബെനഡിക്റ്റ് എന്ന് പേരിട്ടു. കുഞ്ഞുനാളിൽ മുതലേ അവന് ഈ അപ്പനും അമ്മയും നല്ല പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ദൈവവിളിയിൽ പരിപോഷിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ ദൈവവിളി അല്ലെങ്കിൽ കിട്ടുവാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് എന്നോടും പറയുമായിരുന്നു. അങ്ങനെ അവൻ 10ാം ക്ലാസ് കഴിഞ്ഞു. ഇപ്പോൾ മൈനർ സെമിനാരിയിൽ ചേർന്ന് ഒരു പുരോഹിതനാകുവാനുള്ള പരിശീലനം നേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. ഈശോസ്നേഹമുള്ളവരെ, ഇത് വലിയ ഒരു ദൃഷ്ടാന്തമാണ് ഈ ചെറുപ്പക്കാരൻ്റെ കുടുംബം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നും ഒരു ദൈവവിളി ഉണ്ടാകുവാൻ നമ്മൾ ആഗ്രഹിക്കണം. ഒരുപക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ മക്കളൊക്കെ വിവാഹാന്തസ്സിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരിക്കും. അവർക്കാർക്കും കഴിഞ്ഞില്ല എങ്കിലും നിങ്ങളുടെ അടുത്ത തലമുറയിൽ നിന്ന്, നിങ്ങളുടെ മക്കളുടെ മക്കളിൽ നിന്നെങ്കിലും ഒരു ദൈവവിളി നമ്മുടെ കുടുംബത്തിലുണ്ടാകുവാൻ എല്ലാവരും ആഗ്രഹിക്കണം. കാരണം നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ഒരു ദൈവവിളി ഉണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു മഹത്തായ അടയാളമാണ്. അതൊരിക്കലും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അതിനുവേണ്ടി നല്ല ബോധ്യങ്ങളുള്ള, വിശ്വാസ തീക്ഷ്ണതയുള്ള മാതാപിതാക്കന്മാരുണ്ടാകണം. ഞാൻ ആ ചെറുപ്പക്കാരനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. വിവാഹത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ആഗ്രഹത്തിന് സാഫല്യമുണ്ടാവുകയാണ്.
ഇനിയും ഭാവി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും അവർ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് തന്നെ ആയിരിക്കാമെന്ന് കരുതുകയാണ്. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ഈശോയോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടി ആരെയെങ്കിലുമൊക്കെ അയക്കപ്പെടുവാൻ കഴിഞ്ഞാൽ അത് വലിയ ഒരു ദൈവാശ്രയ ബോധത്തിൻ്റെ, ദൈവകൃപയുടെ അടയാളമായിട്ട് നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ ഇന്ന് ഈ നേഴ്സിങ്ങിൻ്റെ പുറകെ മാത്രം പോകാതെ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുവാനും അയക്കപ്പെടണം. ഒരുപക്ഷെ നമ്മൾ ഈ അടുത്ത കാലങ്ങളിലൊക്കെ ചില നെഗറ്റീവ് ചിന്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. എല്ലാ കാലങ്ങളിലും ഇതുപോലെയുള്ള പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമൊക്കെയാണ് സഭ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിലൊന്നും സഭ തളർന്നു വീണിട്ടില്ല. ഇനിയും സഭ ഒരിക്കലും തളർന്നു വീഴുകയുമില്ല. മുമ്പോട്ടുള്ള ജീവിതത്തിൽ സഭ അതിൻ്റെ കൂടുതൽ പ്രൗഢിയോടുകൂടി തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മുന്നോട്ട് നീങ്ങും എന്നതിന് യാതൊരു സംശയവും വേണ്ട. എവിടെയെങ്കിലുമൊക്കെ 1, 2 അല്ലെങ്കിൽ 5, 10 സംഭവങ്ങൾ നെഗറ്റീവായിട്ടുണ്ടായി എന്ന് കരുതി സഭയ്ക്ക് ഒരിക്കലും ഒരു കോട്ടവും സംഭവിക്കുകയില്ല. ആരെല്ലാം ഏതെല്ലാം മീഡിയയിലൂടെ ഏതെല്ലാം നെഗറ്റീവായിട്ട് പറഞ്ഞാലും സഭയ്ക്ക് ഒരിക്കലും ഒരു തളർച്ചയും ഒരു കോട്ടവും ഉണ്ടാവുകയില്ല. സഭ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതോർത്ത് ആരും നിരാശപ്പെടരുത്. അതോർത്ത് ആരും മക്കളെ സന്യാസത്തിലേക്കോ പൗരോഹിത്യത്തിലേക്ക് വിടാതെയും ഇരിക്കരുത്. സഭയും വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ സഭയിലെ സന്യാസവും പൗരോഹിത്യവും വളരെ അനിവാര്യമാണെന്ന കാര്യം കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം പുരോഹിതരുടെ പ്രാർത്ഥനയും പുരോഹിതരുടെ നല്ല ജീവിതവും സന്യസ്തരുടെ ഭവനങ്ങളിലുള്ള ആരാധനയും ഭക്താനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും പ്രാർത്ഥനകളും ഒക്കെയാണ് സഭയെ വിശുദ്ധീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗമെന്ന കാര്യം നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. ചിലർക്ക് തോന്നിയേക്കാം, ഈ സിസ്റ്റേഴ്സ് ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യുകയാണ്, ഇവർക്കൊരു ജോലിയുമില്ലേ? പ്രിയമുള്ളവരെ, പുറമേ ചിലപ്പോൾ ചില ആളുകളൊക്കെ, ചില സിസ്റ്റേഴ്സൊന്നും അധികം ജോലികളൊന്നും ചെയ്യുന്നില്ലായിരിക്കാം. പക്ഷേ അവരുടെ ഭവനങ്ങളിൽ രാത്രി ആരാധനയും പ്രാർത്ഥനയും സ്ഥിരമായി നടക്കുന്നത് സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് സന്യസ്തരുടെ സമർപ്പിത ജീവിതം, പുരോഹിതരുടെ പൗരോഹിത്യ ശുശ്രൂഷാ ജീവിതം, ഇതൊക്കെ സഭയെ വിശുദ്ധീകരിക്കുന്ന ഘടകങ്ങളാണെന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഒരു പുരോഹിതനോ ഒരു സന്യാസിക്കോ ഒരു ജീവിതത്തിൽ തകർച്ചയുണ്ടാകുന്നത് ഈ തന്നോടുകൂടെ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും അവർ പിന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. അങ്ങനെ പിന്നോട്ട് പോകാൻ കാരണം ഈ ലോകത്തിൻ്റെ സ്വാധീനമാണ്. അങ്ങനെ ഈ ലോകത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് ഒരു പുരോഹിതനോ ഒരു സന്യാസിയോ അകന്നു പോകാതിരിക്കണമെങ്കിൽ അവർക്ക് ശക്തമായ പിന്തുണ, പ്രാർത്ഥനാ പിന്തുണ ആവശ്യമാണ്. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് അൽമായരായ സഹോദരങ്ങളുടെ വലിയൊരു കടമയാണ് എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കുടുംബങ്ങളിൽ എല്ലാവരും ദൈവവിളിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കഴിയുമെങ്കിൽ എല്ലാ ദിവസവും തന്നെ ചൊല്ലുന്നത് നല്ലതാണ്. ദൈവവിളി സ്വീകരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ദൈവവിളി സ്വീകരിച്ചവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരിക. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അതിനെ അഭിമുഖീകരിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ് എല്ലാവരും. തളർന്നു പോകേണ്ടവരല്ല, തകർന്നു പോകേണ്ടവരല്ല. അതുകൊണ്ട് അപ്രകാരമുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. എന്നോട് ഒരിക്കലൊരു പുരോഹിതൻ ഷെയർ ചെയ്യുകയുണ്ടായി. അദ്ദേഹം ഒരു കൊച്ചച്ഛനായിരുന്ന സമയത്തുള്ളൊരു ഇടവകയിൽ ഒരു സ്ത്രീ വിവാഹിതയാണ്. അവൾക്ക് 2 കുട്ടികളുണ്ട്. ഭർത്താവ് വിദേശത്ത് ജോലിയാണ്. ഭർത്താവ് സ്ഥലത്തില്ലായിരുന്നതിനാൽ പല ദിവസങ്ങളിലും ഈ കൊച്ചച്ഛനെ ശല്യം ചെയ്യുവാനായിട്ട് ചെല്ലുമായിരുന്നു. ഒരു ദിവസം അവൾ ധൈര്യപൂർവ്വം കൊച്ചച്ഛൻ്റെ മുറിയിലേക്ക് കയറിയപ്പോൾ കൊച്ചച്ഛൻ വികാരിച്ചപ്പുറത്തുണ്ടായിരുന്നു. ആ സമയത്ത് ഓടി. അദ്ദേഹം ഇതിനെയുള്ള ചിന്തയില്ലാതിരുന്ന മനുഷ്യനായിരുന്നുകൊണ്ട് അദ്ദേഹം അപ്പുറത്തൊരു മറുപടം ചെന്ന് അദ്ദേഹം വികാരിച്ചിൻ്റെ അടുത്ത് നിന്ന് വിവരം പറഞ്ഞു. വികാരിച്ചിനെ അവളെ ശാസിച്ച് പറഞ്ഞു വിടുകയും പിന്നീട് ഒരിക്കലും അങ്ങനെ ഒരു ശല്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം എന്നോട് ഷെയർ ചെയ്യുകയുണ്ടായി. സ്നേഹമുള്ളവരെ, ഇതുപോലെയുള്ള ഒരുപാട് പ്രതിസന്ധികളും പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിന്ന്. അതുകൊണ്ട് അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കണമെങ്കിൽ ശക്തമായ പ്രാർത്ഥനാ പിന്തുണ പുരോഹിതർക്കും സന്യസ്തർക്കും ആവശ്യമാണെന്ന കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങളിൽ നിന്നും ഒരു ദൈവവിളി ഉണ്ടാകുന്നത് ഈശോയോട് ചേർന്നിരിക്കുന്ന വ്യക്തികൾ ഉണ്ടാകാൻ വേണ്ടിയാണ്. നമ്മുടെ കുടുംബവും ഈശോയോട് ചേർന്നായിരിക്കണം. അപ്പോഴാണ് കുടുംബങ്ങളിൽ ഐശ്വര്യം ഉണ്ടാകുന്നത്. കുടുംബങ്ങൾക്കാണെങ്കിലും ഏതെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിരുന്നാലും അതിനെയൊക്കെ അതിജീവിക്കുവാനായുള്ള ശക്തി ഉണ്ടാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു മനോഭാവത്തോടു വേണം നമ്മുടെ കുടുംബങ്ങളിൽ ദൈവവിളിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാനുള്ളത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ഒരു ദൈവവിളി ഉണ്ടാകുന്നതിനിടെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നോട് കൂടി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രാർത്ഥനയിൽ ജീവിക്കുക എന്ന് തന്നെയാണ്. ആ പ്രാർത്ഥനയുടെ മനോഭാവം
നമ്മളെപ്പോഴും കുടുംബങ്ങളിൽ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബങ്ങളിൽ ദൈവവിളി ഉണ്ടാവുകയുള്ളൂ. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് സുവിശേഷം പ്രസംഗിക്കാൻ അയക്കുന്നതിന് വേണ്ടിയാണ്. രണ്ടാമതായിട്ടൊരു വ്യക്തി തിരഞ്ഞെടുക്കപ്പെടുന്നത് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടിയാണ്. സുവിശേഷ പ്രഘോഷണം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് വചനപ്രഘോഷണമാണ്. ധ്യാനത്തിനായിട്ടുള്ള ധ്യാന കേന്ദ്രങ്ങളിലോ മറ്റ് സ്ഥലങ്ങളിലോ പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതൊരു കാര്യമാണ്. എല്ലാവർക്കും ഒരുപക്ഷെ ഈ വചനപ്രഘോഷണത്തിനുള്ള കൃപ ലഭിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ ജീവിത ശൈലി കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നവരാണ് അധികവും. ജീവിതശൈലി എന്ന് പറയുമ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ സദ്വാർത്തയാണ്. അത് സ്നേഹത്തിൻ്റെ സദ്വാർത്തയാണ്. സ്നേഹരാജ്യം പ്രഘോഷിക്കുക, സ്നേഹരാജ്യത്തിൽ ജീവിക്കുക എന്നാണ്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്നേഹമാകുന്ന ഈശോയുടെ സ്നേഹരാജ്യത്തിൽ പങ്കാളിയായിരുന്നു കൊണ്ട് ആ സ്നേഹം അനുഭവിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അത് ജീവിതശൈലിയാക്കി മാറ്റുമ്പോഴാണ് ഒരു വ്യക്തിക്ക് മറ്റുള്ളവർക്ക് സ്നേഹം പങ്കുവയ്ക്കാൻ സാധിക്കുക. ഇത് കുടുംബജീവിതക്കാർക്കും പരിശീലിക്കാവുന്ന സുവിശേഷ പ്രഘോഷണമാണ്. മറ്റുള്ളവർക്ക് സ്നേഹം പങ്കുവയ്ക്കുന്നതിലൂടെ, സമാശ്വാസം കൊടുക്കുന്നതിലൂടെ, സാന്ത്വനം കൊടുക്കുന്നതിലൂടെ, സമാധാനം പങ്കുവയ്ക്കുന്നതിലൂടെയൊക്കെ സുവിശേഷ പ്രഘോഷണമായി മാറുകയാണ്. കാരണം സമാധാനം എന്ന് പറയുന്നത് ആരാണ്? ദൈവമാണ്. സ്നേഹമെന്ന് പറയുന്നതാണ് ആരാണ്? ദൈവമാണ്. അപ്പോൾ ഈ സ്നേഹവും സമാധാനവും പങ്കുവയ്ക്കപ്പെടുമ്പോൾ ദൈവം തന്നെയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. അതൊരു ജീവിതശൈലിയായി മാറുമ്പോൾ അവിടെ സുവിശേഷ പ്രഘോഷണം പൂർത്തിയാവുകയാണ്. സ്നേഹമുള്ളവർ, അതുകൊണ്ട് ഈ ഒരു സുവിശേഷ പ്രഘോഷണ ജീവിതശൈലി നമ്മൾ സ്വീകരിക്കുമ്പോൾ അതാണ് സുവിശേഷ പ്രഘോഷണത്തിനുള്ള മറ്റൊരു മാർഗം. അതാണ് കൂടുതലും ശ്രേഷ്ഠമെന്ന് ഞാൻ കരുതുകയാണ്. വചനപ്രഘോഷണം നടത്തുവാൻ ഒരു പക്ഷേ ഒരു പരിധിവരെ പലർക്കും സാധിച്ചേക്കാം. പക്ഷേ ഒരു ജീവിതശൈലിയാക്കി ഇത് മാറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ദൈവകൃപയുണ്ടാകുന്നത്. ആ ഒരു ജീവിതശൈലിയിലേക്ക് നമ്മൾ വളരണം. ഇനി മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്? പിശാചുകളെ ബഹിഷ്കരിക്കുവാൻ അധികാരം നൽകുന്നതിന് വേണ്ടി. പിശാചുകളെ ബഹിഷ്കരിക്കുവാൻ എല്ലാവർക്കും ഒന്നും കർത്താവ്, പുരോഹിതർക്കൊക്കെ കർത്താവ് അധികാരം നൽകിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അതൊന്നും പ്രായോഗികമാക്കാനായിട്ട് സാധിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ കർത്താവ് ഒരു പ്രത്യേകമായ വിധം തനിക്കുള്ള അധികാരം പുരോഹിതർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. എനിക്കൊത്തിരി അനുഭവങ്ങളുണ്ട്. 5-6 പേര് കൂടിയൊക്കെ പിശാച് ബാധിതരായിട്ടുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്നാൽ ഹന്നാൻ വെള്ളം തളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരൊക്കെ ശാന്തമായിട്ട് എഴുന്നേറ്റ് പോകുന്നതായിട്ട് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതെല്ലാം ദൈവിക പദ്ധതിയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. എൻ്റെ വ്യക്തിപരമായ കഴിവ് കൊണ്ടോ നേട്ടങ്ങൾ കൊണ്ടോ യോഗ്യത കൊണ്ടോ ഒന്നുമല്ല. മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മളിലൂടെ പ്രകടമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പൈശാചിക പ്രവണതകളെ കീഴ്പ്പെടുത്തുവാനായിട്ട് എല്ലാവർക്കും ഒന്നും സാധിച്ചില്ല എന്ന് വന്നേക്കാം. എന്നാലും ഒരു കാര്യം കൂടി ഓർമ്മിക്കേണ്ടതുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് പൈശാചിക പ്രവണതകൾ നമ്മളിലുമുണ്ട്, മറ്റുള്ളവരിലുമുണ്ട്. ഈ പൈശാചിക പ്രവണതകൾ ഇല്ലാതാകുവാൻ വേണ്ടി, എല്ലാ പാപങ്ങളും പൈശാചിക പ്രവണതകളാണല്ലോ, എല്ലാ തിന്മകളും പൈശാചിക പ്രവണതകളാണല്ലോ. ഈ തിന്മകളുടെ ഒരു ബഹിർഗമനത്തിന് വേണ്ടി, തിന്മകളുടെ ഒഴിഞ്ഞു പോകലിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അതൊരു പൈശാചിക പിശാചുകളെ ബഹിഷ്കരിക്കുന്നതിന് തുല്യം തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുക, അവരിലുള്ള പാപചിന്തകൾ അകർന്നു പോകുന്നതിന് വേണ്ടി, അവരുടെ തിന്മയുടെ സ്വാധീനങ്ങൾ അകന്നു പോകുന്നതിന് വേണ്ടി, അവരുടെ എല്ലാ തരത്തിലുള്ള പാപത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുമാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു പിശാചികളെ ബഹിഷ്കരിക്കുന്ന തുല്യം തന്നെയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ പൈശാചിക പ്രവണതകളിൽ നിന്നും അകന്നു മാറുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കടമയുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഈ 3 കാര്യങ്ങൾ ഓർത്തിരിക്കാം. ഇപ്പോഴും ഒരു പുരോഹിതനോ സന്യാസിയോ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും എന്നുള്ളത് ഈശോയോട് കൂടിയായിരിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരം പ്രാർത്ഥനയിൽ ജീവിക്കുന്ന വ്യക്തികളായി മാറുവാൻ. രണ്ടാമത് സ്നേഹത്തിൻ്റെ സുവിശേഷം കൈമാറുവാൻ. മൂന്നാമതായിട്ട് പിശാചുകളെ ബഹിഷ്കരിക്കുവാൻ. അപ്പോൾ ഇതുപോലെയുള്ള ഈ സദ്വാർത്തകൾ അല്ലെങ്കിൽ ഈ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം, ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിലെല്ലാത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. തങ്ങൾ അനുഭവിക്കുന്ന ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനായിട്ട് സാധിക്കണം. ആ പങ്കുവയ്ക്കൽ വളരെ ശ്രേഷ്ഠമാണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മളൊരു സംഭവം വായിക്കുന്നുണ്ട്. സ്നാപക യോഹന്നാൻ തൻ്റെ 2 ശിഷ്യന്മാരുടെ നിൽക്കുമ്പോൾ ഈശോ അതിലേക്ക് കടന്നു പോകുന്നു. അപ്പോൾ ഈ ശിഷ്യന്മാരോട് യോഹന്നാൻ പറയുകയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ അതിലെ കുഞ്ഞാട് പോകുന്ന കണ്ടേക്കാം, കുഞ്ഞാട് എവിടെയാണ് താമസിക്കുന്നത് കണ്ടേക്കാമെന്ന് കരുതി ഈ 2 ശിഷ്യന്മാരും കർത്താവിൻ്റെ പിന്നാലെ പോവുകയാണ്. കർത്താവ് തിരിഞ്ഞു നോക്കിയപ്പോൾ 2 പേര് പുറകെ വരുന്നു.
കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? അപ്പോൾ അവർ ചോദിക്കുകയാണ്, കർത്താവേ, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? കർത്താവ് പറഞ്ഞില്ല. കുറേ കൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു വലതുവശത്തേക്കൊരു വഴി കാണാം. ആ വഴിയിലൂടെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത് പറഞ്ഞില്ല. മറിച്ച് കർത്താവ് എന്താ പറഞ്ഞത്? വന്ന് കാണുക എന്നാണ്. വന്ന് കാണുക എന്ന് കർത്താവ് പറയുകയാണ്. സ്നേഹമുള്ളവരെ, അപ്രകാരം ചെന്ന് കാണുവാൻ വേണ്ടി ഈ 2 ശിഷ്യന്മാരും തയ്യാറാവുകയാണ്. ഈ 2 ശിഷ്യന്മാരിൽ ഒരാൾ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസാണെന്ന് വചനം പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഈ 2 പേരും ഈശോ താമസിക്കുന്ന ഇടം കാണുക എന്ന ലക്ഷ്യത്തോടുകൂടി കർത്താവിൻ്റെ പിന്നാലെ പോയി. അവിടെ ചെന്ന് കണ്ടു. അവർ ഒരു ദിവസം അവിടെ താമസിക്കുകയാണ്. നോക്കണം, അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇടം കാണുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു ദിവസം അവരുടെ താമസിക്കുവാൻ അവർക്ക് പ്രേരണ ഉണ്ടാവുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊരു വീട് കാണാൻ പോകുമ്പോൾ അവിടെ ഒരു ദിവസം താമസിക്കാൻ പ്രേരണ ഉണ്ടാകണമെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ ചേതോവികാരം? ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു വീട്ടിൽ ചെന്നൊരു സന്ദേശം അറിയിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഒരു ബന്ധം പുതുക്കുവാൻ വേണ്ടി നമ്മുടെ ഒരു ബന്ധു വീട്ടിലേക്ക് പോകുകയെന്ന് വിചാരിക്കുക. അവിടെ ചെന്ന് കഴിച്ചിട്ട് ഉടനെ തന്നെ തിരിച്ചു പോരണമെന്ന കണക്കൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ഹൃദ്യമായ സ്വീകരണം, അല്ലെങ്കിൽ ആളുകൾ പറയുകയാണ്, ഒത്തിരി നാളായില്ലേ ഇവിടെ വന്നിട്ട്, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്നിവിടെ താമസിച്ചിട്ട് നാളെയൊക്കെ പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിർബന്ധിച്ചാൽ ഒരുപക്ഷെ നമ്മളവിടെ താമസിച്ചെന്ന് വന്നേക്കാം. എന്നാൽ നേരെ മറിച്ച് സംഭവിക്കാം, നമ്മളൊരു ദിവസം താമസിക്കാമെന്ന് കരുതി പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഇന്ന് കയറിയിരിക്കാൻ പോലും അവർ പറയാതെ കൂട്ടാക്കാതെ മാന്യത കാണിക്കാതെ ഇരുന്നാൽ നമ്മൾ അടുത്ത വണ്ടിക്ക് കയറി സ്ഥലം വിടും. സ്നേഹമുള്ളവരെ, ഇവിടെ ഈശോയുടെ ഇടം കാണുവാൻ പോയ ഈ 2 ശിഷ്യന്മാർക്ക് സംഭവിക്കുന്നത് എന്താണ്? അവർ ഒരു ദിവസം അവിടെ താമസിച്ചു എന്നാണ് പറയുന്നത്. ഒരു ദിവസം അവിടെ താമസിക്കണമെങ്കിൽ ഈശോയുടെ ആ ഒരു ഹൃദ്യമായ സ്വീകരണം അവരെ എത്രമാത്രം ആകർഷിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം ഈശോ അവരെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. അവിടെ ഒരു ദിവസം താമസിച്ചപ്പോൾ അവർക്കുണ്ടായ ദൈവാനുഭവം എന്ന് പറഞ്ഞത് വർണ്ണനാതീതമാണ്. അത് പിന്നീട് പ്രകടമാകുന്നുണ്ട്. അവിടെ നിന്ന് പിറ്റേ ദിവസം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അന്ത്രയോസ് തൻ്റെ സഹോദരനായ പത്രോസിന് ഈ അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. പത്രോസിനോട് അന്ത്രയോസ് പറയുകയാണ്, പത്രോസെ, ഞങ്ങൾ ഈശോയെ കണ്ടു. ഞങ്ങൾ ഈശോയെ കണ്ടു എന്ന് അന്ത്രയോസ് പറയുമ്പോൾ അവിടെ വെറും കാഴ്ചയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, മറിച്ച് എക്സ്പീരിയൻസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അനുഭവിച്ചു എന്ന് തന്നെയാണ്. തങ്ങൾ ഒരു ദിവസം ഈശോയുടെ കൂടെ താമസിച്ചുകൊണ്ട് ഈശോയെ ആഴത്തിൽ അനുഭവിച്ചു എന്നാണ്. ആ അനുഭവിച്ചപ്പോൾ പത്രോസ് പറയുകയാണ്, അങ്ങനെയെങ്കിൽ എനിക്കും ഈശോയെ കാണണം. സ്നേഹമുള്ളവരെ, ഒരാൾക്കുണ്ടാകുന്ന ഒരു അറിവ് അത് പങ്കുവയ്ക്കാൻ സാധിക്കും. ഒരാൾ ഒരു അറിവ് നേടുമ്പോൾ നേടുന്ന അറിവ് അതിൻ്റെ 60% അദ്ദേഹത്തിന് നേടാൻ സാധിക്കുകയുള്ളൂ. ആ അറിവ് മറ്റൊരാളുമായി പങ്കുവയ്ക്കുമ്പോൾ അതിൻ്റെ 60% പങ്കുവയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അദ്ദേഹത്തെ കേൾക്കുന്ന ആളിനോ അതിൻ്റെ 60% ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അങ്ങനെയെങ്കിൽ പത്രോസിന് ഈശോയെ കാണണമെന്ന ഒരു ചേതോവികാരം ഈ അന്ത്രയോസിൻ്റെ പങ്കുവയ്ക്കലിലൂടെ ഉണ്ടായെങ്കിൽ അന്ത്രയോസ് അത് എത്രമാത്രം തീവ്രമായി അവതരിപ്പിച്ചിരിക്കണം. അന്ത്രയോസ് എത്രമാത്രം തീവ്രമായി അവതരിപ്പിക്കണമെങ്കിൽ അന്ത്രയോസിന് എത്രമാത്രം ദൈവാനുഭവം ഉണ്ടായി കാണണം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ പങ്കുവയ്ക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ് പുരോഹിത സന്യാസ ജീവിതത്തിൽ എന്നുള്ളത്. ഒരു പുരോഹിതൻ്റെയും ഒരു സന്യാസിയുടെയും ജീവിതത്തിൽ ഏറെ ശ്രേഷ്ഠമായൊരു കാര്യം ഇതാണ്. തങ്ങൾ അനുഭവിക്കുന്ന യേശുവിനെ അത് ഏത് വിധേനയായിരുന്നാലും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ധർമ്മം. പുരോഹിതർ കൂദാശ പരികർമ്മത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും ഒക്കെ അത് പങ്കുവയ്ക്കുന്നുണ്ട്. സന്യസ്തരെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ ഊഷ്മളമായ സ്നേഹപ്രകടനങ്ങളിലൂടെ, സാന്ത്വന വചനങ്ങളിലൂടെ, സമാശ്വാസ വചനങ്ങളിലൂടെ, നല്ല സാമീപ്യത്തിലൂടെ, സാന്നിധ്യത്തിലൂടെയൊക്കെ അത് പങ്കുവയ്ക്കാറുണ്ട്. ഇപ്രകാരം തങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന യേശുവിനെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ വിളിക്കപ്പെട്ട ജീവിതമാണ് പൗരോഹിത്യ സന്യാസ ജീവിതം എന്ന് മനസ്സിലാക്കുക. വത്തിക്കാൻ പ്രമാണരേഖ സന്യസ്തരെക്കുറിച്ച് പറയുന്നുണ്ട്, കൂടുതൽ സ്വാതന്ത്ര്യത്തോടുകൂടി ഈശോയെ അടുത്ത് അനുഗമിക്കുന്നവരാണ് സന്യസ്തർ എന്ന്. കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടവർക്ക്, സന്യസ്തർക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട് ഈശോയുടെ അടുത്തേക്ക് കടന്നു ചെല്ലുവാൻ. ഇത് എവിടെയാണ്? ഏറ്റവും അടുത്താണ്. അപ്പോൾ ഏറ്റവും അടുത്ത് അനുഗമിക്കുന്ന വ്യക്തികളാണ് സന്യസ്തർ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ശ്രേഷ്ഠമായ ജീവിതമാണ് സന്യാസം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പൗരോഹിത്യ സന്യാസ ജീവിതം, അതിലേക്കുള്ള വിളി എന്ന് പറയുന്നത് ഏറെ ശ്രേഷ്ഠമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്നും ആയിട്ടില്ല എങ്കിൽ പോലും
വരുന്ന തലമുറകളിൽ നിന്നെങ്കിലും ഒരു പുരോഹിതനോ ഒരു സന്യാസിയോ സന്യാസിനിയോ ഉണ്ടാകുവാൻ നമ്മൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വളരെ താഴ്മയോടുകൂടി നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങൾ അതിനുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. അപ്രകാരം ഞാൻ എൻ്റെ അനുഭവം അത് തന്നെയാണ്. ഞങ്ങൾ താമസിച്ചുള്ള ധ്യാനം നടത്തുമ്പോൾ ദൈവവിളിയെക്കുറിച്ചുള്ള ക്ലാസ് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ ആശ്രമത്തിൽ 2 കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ വന്ന് ചോദിച്ച് കുട്ടികളെ ഇവിടെ പരിശീലനത്തിനായിട്ട് അയച്ചിട്ടുണ്ട്. കുട്ടികളെ ഒരിടത്തും അയക്കുവാനായിട്ട് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് താല്പര്യമുണ്ടായി. അവരുടെ കുടുംബവും ദൈവാനുഗ്രഹം നിറഞ്ഞതാകുവാൻ അവർ ആഗ്രഹിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഈ 2 വീട്ടമ്മമാരും എൻ്റെ അടുത്ത് വന്ന് 2 ധ്യാനങ്ങളിലാണ് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങൾക്കൊരു കുട്ടിയുണ്ട്, അയക്കാം. ഞാൻ ചോദിച്ചു ക്യാമ്പിനും സംബന്ധിക്കട്ടെ. അങ്ങനെ ക്യാമ്പിൽ സംബന്ധിച്ചു. ഒരാളിപ്പോൾ ഫിലോസഫി പഠിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റേയാൾ വന്ന് ചേർന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നല്ല ആഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. അത് ദൈവകൃപയുടെ ഭാഗം കൂടിയാണ്. പ്രാർത്ഥനയുള്ള കുടുംബങ്ങളിൽ നിന്നുമാണ് അങ്ങനെയൊക്കെ സംഭവിക്കുക. അതുകൊണ്ട് നല്ല പ്രാർത്ഥനാ ജീവിതമുള്ള വിശ്വാസ തീക്ഷ്ണതയുള്ള നല്ല കുടുംബങ്ങളായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ചെറുപ്പക്കാരൻ്റെ മനോഭാവത്തോടുകൂടി നമ്മുടെയൊക്കെ ജീവിതം നയിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. നല്ല കുഞ്ഞുങ്ങളുണ്ടാകുവാനും സ്നേഹത്തിൻ്റെ ഊഷ്മളതയുള്ള പങ്കുവയ്ക്കലുള്ള നല്ല കുടുംബങ്ങളായി മാറുവാനും നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ധാരാളം ദൈവവിളികളുണ്ടാകട്ടെ. പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ഭാഗത്തു നിന്ന് നല്ല ദൈവവിളികളുണ്ടാകട്ടെ. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇത് നമ്മുടെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ നമ്മൾ ഈ നിമിഷങ്ങളിൽ ചെലവഴിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെയും കുടുംബങ്ങളിലുള്ള ഓരോ കുഞ്ഞുങ്ങളെയും പ്രത്യേകമായി കർത്താവിന് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം ദൈവവിളികൾ ഉണ്ടാകുവാൻ, ഈ തലമുറയിൽ നിന്നോ അടുത്ത തലമുറകളിൽ നിന്നോ ദൈവത്തിന് ഇഷ്ടമുള്ള നല്ല കുഞ്ഞുങ്ങളുണ്ടാകുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. ആ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് ഈശോയുടെ ഇഷ്ടമുള്ള മക്കളായി തീർന്ന് സഭയ്ക്ക് സേവനം ചെയ്യുന്ന ഈശോയുടെ പ്രതിനിധികളായി മാറുവാനുള്ള കൃപയ്ക്കായി ആ കുഞ്ഞുങ്ങളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മുടെ കുടുംബങ്ങൾ എല്ലാം ഈശോ ഇഷ്ടപ്പെടുന്ന കുടുംബങ്ങളായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് നമുക്ക് ആഗ്രഹിക്കുകയും കുടുംബങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയെ, സ്നേഹമേ, നീയാണല്ലോ ഓരോ കുഞ്ഞുങ്ങളെയും തിരഞ്ഞെടുത്ത് നിൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങൾ വിശുദ്ധിയിലേക്ക് വളർന്ന് നിൻ്റെ ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ യോഗ്യരായ കുഞ്ഞുങ്ങളായി മാറുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. നല്ല ബോധ്യങ്ങൾ കൊടുക്കുവാനും ആത്മീയമായ കാര്യങ്ങളിൽ തൽപരരായി ജീവിക്കുവാനും ഭൗതികമായ നേട്ടങ്ങളെക്കാൾ ഉപരിയായി നിൻ്റെ സന്നിധിയിലുള്ള സമ്പത്താണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ സമ്പന്നതയെന്ന് മനസ്സിലാക്കുവാനും കുഞ്ഞുങ്ങൾക്ക്, വരും തലമുറകളിലെ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ചും നല്ല ബോധ്യങ്ങൾ കൊടുക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിൻ്റെ സ്നേഹ സാന്നിധ്യത്തിൻ്റെ അടയാളമായി കുഞ്ഞുങ്ങൾ മാറുവാൻ അവരെ ഓരോരുത്തരെയും നീ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കണമേ. പ്രത്യേകിച്ചും ഈ തലമുറയിലുള്ള പെൺകുട്ടികൾക്കൊക്കെ സന്യാസത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള നല്ല ബോധ്യങ്ങൾ കൊടുക്കുവാൻ കർത്താവേ കൃപയുണ്ടാകണമേ. സഭയിൽ ഇപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന വൈദികരെയും സന്യസ്തരെയും കർത്താവേ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം നൽകി അനുഗ്രഹിക്കണമേ. ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ, മരണം വരെ നിനക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ അവർക്കെല്ലാവർക്കും കൃപ കൊടുക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എഴുന്നള്ളി വന്ന് ഓരോരുത്തരുടെയും മേൽ അഭിഷേകം കൊടുത്ത് ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി ജീവിതാന്ത്യം വരെ കർത്താവിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാൻ അവരെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ. ദൈവമേ സ്തുതി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന. നമുക്ക് ആശീർവാദത്തിനായി കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, അങ്ങേക്ക് ആരാധന സ്തോത്രമേകിടുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, അങ്ങേക്ക് ആരാധന സ്തോത്രമേകിടുന്നു. എന്നേരവും ഞങ്ങൾ അങ്ങേക്ക് ആരാധനയും പുകഴ്ചയുമേകിടുന്നു. എന്നേരവും ഞങ്ങൾ അങ്ങേക്ക് ആരാധനയും പുകഴ്ചയുമേകിടുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവവിളിയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയായിരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ധാരാളം ദൈവവിളികൾ ഉണ്ടാകുവാൻ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. അതിനുവേണ്ടി പരിശ്രമിക്കാം. കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതലേ അതിനുവേണ്ടി നല്ല പ്രോത്സാഹനങ്ങൾ കൊടുക്കാം. അവരെ ഭക്താനുഷ്ഠാനങ്ങളുടെ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കാം. ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും പ്രായത്തിലും ഈശോ വളർന്നു വന്നതുപോലെ ആ ഒരു ദൈവജ്ഞാനത്തിലും പ്രായത്തിലുമൊക്കെ കുഞ്ഞുങ്ങൾ പക്വതയുള്ളവരായി വളർന്നു വരുവാനും വിശുദ്ധരായ സന്യാസ പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള നല്ല ആഗ്രഹങ്ങൾ അവരുടെ ഉടലെടുക്കുവാനുള്ള തീവ്രമായ ആഗ്രഹത്തിനുവേണ്ടി നമുക്ക് കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണ കരുതലും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.